ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അഗ്രി സിഗ്നേച്ചറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയത്തേക്ക് പോവുകയാണ്. അതായത് തിരുവനന്തപുരത്ത് നിന്ന് ഒരു ബൈക്ക് അവിടെ കോട്ടയത്ത് ഒരാൾക്ക് കൊടുക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ ഇറങ്ങിയതാണ്. നമ്മൾ എന്തായാലും കോട്ടയം വരെ പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവിടെ ഏതെങ്കിലും ഒരു സ്ഥലം ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ കുമരകം പക്ഷി സങ്കേതം കൂടെ കണ്ടിട്ടാണ് ഇന്ന് തിരിക്കാൻ പോകുന്നത്. അതായത് ഈ ബൈക്ക് കൊടുത്തിട്ട് ഇനി അങ്ങോട്ടേക്ക് എങ്ങനെയാണ് പോകേണ്ടതെന്നും അറിയില്ല. അവിടെ ആരുടെതെങ്കിലും തിരക്കിയിട്ട് ബസ്സിലാണ് പോകേണ്ടത്. അതുപോലെ അവിടെ കണ്ടതിന് കുമരകം ഫുള്ള് കറങ്ങി കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ച് അവിടെ ട്രിവാൻഡ്രത്തേക്ക് ബസ്സിലാണ് തിരിച്ച് വരേണ്ടത്. എങ്ങനെ ബസ്സോ ഉണ്ടോ അതൊന്നും അറിയാൻ പാടില്ല. എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. അവിടെ പോയാലേ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. നമ്മൾ വന്ന വണ്ടി കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ അടുത്താണ് കൊടുക്കേണ്ടിരുന്നത്. അവിടെ കൊടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് ബസ്സിൽ ഇങ്ങോട്ട് കുമരകം പക്ഷി സങ്കേതത്തിൽ എത്തിയിട്ടുണ്ട്. അവിടെ നിന്നൊരു 27 രൂപയാണ് ബസ് ചാർജ് കോട്ടയത്ത് നിന്ന്. ത്രൂ കുമരകം ബസ്സുണ്ട് അവിടെ നിന്ന്. പിന്നെ ഇതിനകത്ത് കയറാനായിട്ട് ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് 100 രൂപയാണ്. 100 രൂപ ടിക്കറ്റ് എടുത്ത് നമ്മൾ അകത്തോട്ടേക്ക് കയറിയിട്ടുണ്ട്. വേമ്പനാട്ട് കായലിൻ്റെ തീരത്തായിട്ടാണ് ഈ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വേമ്പനാട് പക്ഷി സങ്കേതം എന്ന പേരിലും ഇതറിയപ്പെടുന്നുണ്ട്. 1847 ആൽഫ്രഡ് ജോർജ് ബേക്കർ എന്ന് പറഞ്ഞ ഒരാളാണ് ഇവിടെ ഈ പക്ഷി സങ്കേതം സ്ഥാപിച്ചത്. അക്കാലത്ത് ബേക്കർ എസ്റ്റേറ്റ് എന്നായിരുന്നു ഇവിടെ അറിയപ്പെട്ടിരുന്നത്. 5.7 ചതുരശ്ര കിലോമീറ്ററാണ് ഇതിൻ്റെ വിസ്തൃതി. ലോകപ്രശസ്തമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രം തന്നെയാണ് കുമരകം. വർഷം പ്രതി 17,000-ലധികം വിദേശ സഞ്ചാരികളും 30,000-ലധികം സ്വദേശി സഞ്ചാരികളും ഇവിടെ എത്തുന്നതെന്നാണ് കണക്കാക്കപ്പെടുന്നത്. കേരളത്തിൽ കണ്ടൽക്കാടുകൾ നിറയുള്ള ഒരു സ്ഥലങ്ങളിലൊന്നാണ് കുമരകം. അതായത് കായൽ നികത്തി ഉണ്ടാക്കിയ കേരളത്തിലെ ആദ്യത്തെ പാടശേഖരങ്ങളും കുമരകത്താണ്. സമുദ്രനിരപ്പിന് താഴെ സ്ഥിതി ചെയ്യുന്നതിനാൽ കുമരകത്തെ കേരളത്തിൻ്റെ നെതർലാൻഡ് എന്നും വിളിക്കപ്പെടുന്നു. കുമരകം എന്ന് പറയുന്നത് ഒരുപാട് പല തരത്തിലുള്ള സസ്യങ്ങളും ജീവജാലങ്ങളും ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഇതിനകത്ത് നമ്മൾ നടന്നു വന്നപ്പോൾ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഉടുമ്പിനെ കണ്ടു. ഒരു 4-5 ഉടുമ്പിനെ കണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ക്യാമറ എടുത്ത് ഷൂട്ട് ചെയ്യാൻ പോകുമ്പോൾ തന്നെ അത് ഇങ്ങനെ നടന്നു പോകുമ്പോഴാണ് കാണുന്നത്. പെട്ടെന്ന് കാട്ടിനകത്തേക്ക് കയറി പോകുന്നതുകൊണ്ട് അത് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. കൂടാതെ തന്നെ പല ദേശാടന പക്ഷികൾ എത്താറുള്ള ഒരു പ്രശസ്തമായ പക്ഷി സങ്കേതം കൂടെയാണ് കുമരകം പക്ഷി സങ്കേതം. പിന്നെ അതുപോലെ തന്നെ കുമരകത്തിന് അടുത്തുള്ള പാതിരാമണൽ ദ്വീപിലും ധാരാളം പക്ഷികൾ എത്താറുണ്ട്. ഈ കാണുന്ന സ്ഥലത്തുനിന്ന് ബോട്ടിംഗ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വന്നപ്പോഴത്തേന് ഇവിടുന്ന് ബോട്ടിലൊക്കെ, അതായത് ചെറിയ ഒരു
ഹൗസ് ബോട്ട് പോലെ ഒരു സംഭവത്തിലൊക്കെ ആൾക്കാരെ കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. ചാർജൊന്നും എത്രയാണെന്ന് അറിയില്ല. ഇവിടുന്ന് പോകുന്ന ദൂരമൊക്കെ എഴുതിയിട്ട് ഒരു ചെറിയൊരു ബോർഡൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിനകത്തൂടെ നടക്കുമ്പോഴത്തേന് നമ്മൾ ഒരു കറക്റ്റ് ഒരു ഉൾക്കാട്ടിൽ കൂടെ നടക്കുന്ന ഒരു പ്രതീതിയാണ് ചില ഭാഗങ്ങളിൽ എത്തുമ്പോഴത്തേന്. അതായത് രണ്ട് സൈഡും കാടും ഇടയ്ക്ക് ചെറിയ ചെറിയ ഒരു അഴുക്ക് പിടിച്ച കുളങ്ങൾ പോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മളൊരു കറക്റ്റ് ഈ നമ്മൾ അനാക്കോണ്ട സിനിമയൊക്കെ കാണുന്നതൊക്കെ ഉണ്ട്, അതുപോലെയുള്ള കുളങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഒറ്റയ്ക്കാണ് നടക്കുന്നതെങ്കിൽ ചെറിയൊരു പേടി തോന്നും. മെയിൻ റോഡിൻ്റെ അടുത്ത് തന്നെയാണ്. അതായത് ബസ് സ്റ്റോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ടൊരു 100 മീറ്ററിനകത്ത് മാത്രമേ നടക്കാനുള്ള ദൂരമുള്ളൂ. എന്നിട്ട് പോലും ഇത് ഒരു കറക്റ്റ് ഒരു ഉൾക്കാട്ടിനകത്ത് നമ്മൾ നടക്കുന്നൊരു വീതിയാണ് അനുഭവപ്പെടുന്നത്. അതായത് റോഡുമായിട്ടൊരു ബന്ധമില്ലാത്തത് പോലെയാണ് നമുക്ക് തോന്നുന്നത് ഇതിനകത്തൂടെ നടക്കുമ്പോഴത്തേന്. ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. അതായത് കുമരകം പക്ഷി സങ്കേതത്തിൽ ആദ്യമായിട്ടാണ് ഇവിടെ വിസിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ എന്തൊക്കെ കാണാനുള്ള കാഴ്ചകളുണ്ടെന്ന് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു 2 വാച്ച് ടവർ ഉണ്ടെന്ന്. അങ്ങനെ നമ്മൾ ആദ്യത്തെ വാച്ച് ടവറിൽ എത്തിയിട്ടുണ്ട്. ഈ വാച്ച് ടവറിൽ കണ്ടാൽ തന്നെ നമുക്ക് കയറാൻ തന്നെ പേടിയാണ്. അതായത് മൊത്തം ചെത്ത് ഒടിഞ്ഞൊക്കെ ഇരിക്കുകയാണ്. നോക്കി കയറിയില്ലെങ്കിൽ കമ്പിയൊക്കെ കാലിൽ പൊത്തി കയറും. എവിടെ ചെന്നാലും മലയാളികളുടെ ഒരു സ്വഭാവമാണല്ലോ ഇതുപോലെ പേര് എഴുതിയിടുക എന്നുള്ളത്. എന്തിനാണെന്ന് അറിയില്ല. ഇത്രയും വൃത്തികെട്ട സ്വഭാവമുള്ള ആൾക്കാർ ആരൊക്കെയാണെന്നോ ഒരു പിടുത്തമില്ല. ഈ വാച്ച് ടവറിൻ്റെ മുകളിൽ നിന്നാൽ മാത്രമേ പക്ഷികളെ കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. അങ്ങ് കാണുന്ന മരത്തിൽ ഒരുപാട് പക്ഷികളൊക്കെ ഉണ്ട്. ഫോൺ ഉപയോഗിച്ചാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൽ എത്രത്തോളം ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമെന്ന് ഒന്നും അറിയില്ല. പക്ഷേ നമുക്ക് നേരിട്ട് കാണുമ്പോഴത്തേന് നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഒരുപാട് പക്ഷികളുണ്ട്. വെള്ള ഡോട്ട് പോലെ കാണുന്നതെല്ലാം പക്ഷികളാണ്. മൊബൈൽ ക്യാമറ ആയതുകൊണ്ടാണ് വലിയ ക്ലാരിറ്റി ഇല്ലാത്തത്. കണ്ടോ വാച്ച് ടവറിൻ്റെ കോലം കണ്ടോ? ചെത്തിരിക്കുന്ന വാച്ച് ടവറിൽ നമുക്ക് എത്രയും പെട്ടെന്ന് താഴെ ഇറങ്ങാം.
അങ്ങനെ ഞങ്ങൾ സാഹസികമായ വാച്ച് ടവറിൽ നിന്ന് താഴെ ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ വരുന്ന വഴിക്ക് നമ്മൾ പ്ലാസ്റ്റിക് കുപ്പിയിൽ വെള്ളമൊക്കെ കൊണ്ടുവരാൻ പറ്റുന്നതാണ്. പക്ഷേ കുപ്പി ഇങ്ങനെ വഴിയിലൊന്നും വിടരുത്. ഇത് പ്ലാസ്റ്റിക് കുപ്പി വേസ്റ്റൊക്കെ ഇടാനായിട്ട് ഇങ്ങനെ കമ്പിയിലുള്ള ഡസ്റ്റ്ബിന്നൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വഴിയിലൊന്നും ഇടാതെ കറക്റ്റ് അതിനകത്ത് തന്നെ നിക്ഷേപിക്കാൻ ശ്രമിക്കുക. ഇവിടെ മാത്രമല്ല, എവിടെ പോയാലും ഈ ഒരു പാറ്റേൺ ഫോളോ ചെയ്യുക. ഫ്രണ്ട്സ്, അപ്പോൾ രണ്ടാമത്തെ വാച്ച് ടവർ എത്തിയിട്ടുണ്ട്. ഇതിലും കൂടെ കയറി നോക്കാം. പക്ഷെ ഇതിൽ മുകളിൽ ലോക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് നേരത്തെ കണ്ടവർ പറഞ്ഞത്. ഇതിനകത്ത് കയറുമ്പോഴത്തേന് ശ്രദ്ധിക്കുക എല്ലാവരും. ചിലയിടത്ത് കമ്പിയൊക്കെ ഇളകിയിരിപ്പുണ്ട്. അതിലൊന്നും ചവിട്ടാതെ നോക്കാം. വാച്ച് ടവർ ലോക്ക്ഡാണ്. എന്തിനാണെന്തോ ലോക്ക് ചെയ്തിട്ട്. അതിനകത്ത് ആൾക്കാർ പ്ലാസ്റ്റിക് കുപ്പിയും എല്ലാം കൊണ്ട് കളഞ്ഞിട്ട്. ഇവിടെ നമുക്ക് പക്ഷികളൊന്നും കാണാൻ പറ്റുന്നില്ല. വെറുതെ ഒരു മുകളിൽ കയറി കാണാം, അത്രേ ഉള്ളൂ. പക്ഷിയൊന്നുമില്ല. നമ്മൾ തിരിച്ചിറങ്ങാം. ഇന്നത്തെ ഈ കുമരകം പക്ഷി സങ്കേതത്തിലെ വീഡിയോയും കാഴ്ചകളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റായി തന്നെ രേഖപ്പെടുത്തുക. അപ്പോൾ നല്ല വിശപ്പുണ്ട്. നടന്ന് വിശപ്പ് കൂടിയിട്ടുണ്ട്. ഇനി വല്ലതും കഴിച്ചിട്ട് ട്രിവാൻഡ്രത്തേക്കുള്ള ബസ് പിടിക്കണം. കഴിച്ച് മൊത്തം വള്ളി തൂങ്ങി കിടക്കാണ്. മീൻ കണ്ടോ? മീൻ കണ്ടോ? വലിയ മീനാണ്. മീനും ആമയും എല്ലാം ഉണ്ട്. അപ്പോൾ ഇനി പുറത്തിറങ്ങിയിട്ട് ട്രിവാൻഡ്രം എല്ലാം കഴിച്ചിട്ട് ട്രിവാൻഡ്രത്തേക്കുള്ള ബസ് പിടിക്കുക. 3-3.5-4 മണിക്കൂർ എടുക്കുമായിരിക്കും. ബ്ലോക്കൊക്കെ ആണെങ്കിൽ എല്ലാ സ്റ്റോപ്പിലും നിർത്തി താമസിക്കും എത്തുമ്പോഴത്തേന്. അപ്പോൾ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. സ്കിപ്പ് ചെയ്യാതെ കാണുക. പക്ഷികളൊക്കെ കുറച്ചേ കണ്ടോളൂ. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ ഫ്രം അഖിൽ.